ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, ഒരു പ്രണാമം. അടുത്ത ആഴ്ച ആ പ്രഭുജി അടുത്ത ആഴ്ച തൊട്ട് 8:30 ക്ലാസ് വെച്ചാലോന്ന് മാതാജി ആ ഒന്ന് ആ, ചോദിക്കാൻ ആ, പറഞ്ഞു. എന്നോട് പറഞ്ഞിരുന്നു. ആ ആയിക്കോട്ടെ അല്ലേ, ആ ആ സൗകര്യപ്പെടൂലേ? ശരി. ഓ. ആ. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പഞ്ചതത്വ പഞ്ചതത്വത്തിലുള്ള പെട്ട ആചാര്യന്മാരെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ എല്ലാവർക്കും? ആ കാണുന്നുണ്ട് പ്രഭുജി, കാണുന്നുണ്ട്. ഓക്കെ. പഞ്ചതത്വം എന്ന് പറഞ്ഞാല് എന്താണ്? പഞ്ചതത്വം എന്ന വാക്കിന്റെ അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിന്റെ 5 ഘടകങ്ങൾ നമ്മള് എന്താണ് പഞ്ചഭൂതാത്മകം ഇതം ശരീരം എന്ന് പറയുന്നു. അതായത് അതിന്റെ പ്രമാണം അനുസരിച്ചിട്ട് നമ്മള് എന്താ ഈ പ്രപഞ്ചത്തില് നമ്മളുടെ ശരീരവും അതോടൊപ്പം ഈ പ്രപഞ്ചവും ഈ ഭൂമി ഈ പ്രപഞ്ചമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ജലം വായു അഗ്നി അതല്ല പ്രഭുജി? ആ പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളിൽ കൊണ്ടാണ് എല്ലാ തരത്തിലുള്ള ഈ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ആകാശം, വായു, ജലം, അഗ്നി, ആ, പൃഥ്വി, ഭൂമി. ഭൂമി. അപ്പോ ചുരുക്കത്തിൽ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം ഇത്തരത്തിൽ ആ, ഇത്തരത്തിലുള്ള വസ്തുക്കളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ ഈ ശരീരം നശിക്കുമ്പോൾ എന്താവും? ഇത് വിഘടിച്ച് അതാത് തലത്തിലേക്ക്, അതായത് ആകാശത്തിന്റെ തത്വം അതിലേക്ക് പോകുന്നു, വായുതത്വം വായുവിലേക്ക് പോകുന്നു, ജലത്തിന്റെ തത്വം ജലത്തിലേക്കും, അഗ്നിയുടെയിലേക്കും, പൃഥ്വി അഥവാ ഭൂമി ഭൂമിയിലേക്ക്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം തിരിച്ച് എവിടേക്ക് തന്നെ പോകുന്നു? ഈ ഈ പ്രകൃതിയിലേക്ക് തന്നെ പോകും, പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ ഭൂതങ്ങളിലേക്ക്. തിരിച്ചു പോകുന്നു. അപ്പൊ ഈ തത്വം തന്നെയാണ് എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളും പഞ്ചഭൂതാത്മകം ആണ്. അപ്പൊ എല്ലാ പഞ്ചഭൂതാത്മകം ഇതം ശരീരം. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും
നിർജീവ വസ്തുക്കളിലോ എല്ലാം മൂലകങ്ങളുടെ മിശ്രിതത്തിലോ എല്ലാം നിർമ്മിതമാണ്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ കാണുന്ന, അനുഭവിക്കുന്ന, മണക്കുന്ന, കഴിക്കുന്ന എല്ലാ വസ്തുക്കളും ഈ മൂലകങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ പലതരത്തിലുള്ള മൂലകങ്ങൾ ഈ കോമ്പൗണ്ട് ആയിട്ട് കൂടിച്ചേർന്നിട്ടുള്ളതാണ് എന്ത് പലതരത്തിലുള്ള ഈ ഭൂമിയിൽ കാണുന്ന പലതരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളും, പലതരത്തിലുള്ള മൂലകങ്ങൾ, സസ്യങ്ങൾ, പലതരത്തിലുള്ള കെമിക്കൽ, അതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ഘടകങ്ങൾ ആണ്. അപ്പോൾ ഇതെല്ലാം എന്താവും, ഇങ്ങനെ രൂപമാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഇത്തരത്തില് ചിന്തിക്കുകയാണെങ്കിൽ ആ പഞ്ചതത്വം എന്ന് പറയുന്നത് ഇതെല്ലാം എവിടുന്നാണ് വന്നിട്ടുള്ളത്? എവിടുന്ന് വന്നിട്ടുള്ളതാണ് ഈ പഞ്ചഭൂതം? ഭഗവാൻ അതിന്റെ ഉത്ഭവം എവിടുന്നാ വരുന്നത്? പ്രകൃതി ഭഗവാൻ എന്താണ്? ഭഗവാനിൽ നിന്നാണോ? ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. അത് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ബഹിരംഗ ഭഗവാനിൽ ശക്തി, തന്നെ എന്താണ്? ബഹിരംഗ ശക്തി അതെ അതെ, ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നു, ഭഗവാനിലേക്ക് തന്നെ അത് തിരിച്ചു പോകുന്നു. അതിനോടൊപ്പം തന്നെ ഇത് എന്താ, ഇങ്ങനെ പരിണാമ വിധേയമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നൊരു വസ്തു കുറെ നാൾ കഴിഞ്ഞാൽ ആ വസ്തുവിന് ചിലപ്പോൾ പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കാം. ചിലപ്പോൾ അത് വേറൊരു തരത്തിലേക്ക് മാറിയിരിക്കാം. അപ്പൊ ഈ ശരീരം തന്നെ എക്സാമ്പിള്, നമ്മളുടെ ഈ ശരീരം നമ്മൾ ജനിച്ച ആ സമയത്ത് ശരീരമാണോ ഇപ്പോൾ ഉള്ളത്? അല്ലല്ലോ. അല്ല. അല്ല. അപ്പോ ജനിച്ച പോലത്തെ ശരീരമല്ലാതെ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, ഈ അവസ്ഥകളിലൂടെയൊക്കെ പോകുന്നു. അതേപോലെ തന്നെ ഈ ഭൗതിക വസ്തുക്കളെല്ലാം പരിണാമം സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വരുന്ന അവസ്ഥാവിശേഷമാണ് ഇതെല്ലാം തന്നെ. അപ്പൊ ഇതാണ് പഞ്ചതത്വം എന്ന് പറയുന്നത്. ആ പഞ്ചതത്വം എന്ന വാക്കിന്റെ അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിന്റെ 5 ഘടകങ്ങൾ എന്നാണ് അർത്ഥം. പഞ്ച എന്ന് പറഞ്ഞാൽ 5. ഈ ഗ്രഹത്തിലെ എല്ലാം തന്നെ അതിന്റെ അടിസ്ഥാന ഘടകങ്ങളെല്ലാം തന്നെ ഈ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് വിളിക്കുന്നു. ആകാശം, വായു, ജലം, അഗ്നി, പൃഥ്വി. അപ്പോൾ ഈ പഞ്ചതത്വത്തിന്റെ തന്നെ ആത്മീയമായിട്ടുള്ള ഒരു തലമാണ് എന്താ ഈ ആചാര്യന്മാരായിട്ട്, ഗുരുക്കന്മാരായിട്ട്, ഈ ഭക്തന്മാരുടെ വൈവിധ്യമാർന്ന ഊർജങ്ങളായിട്ട്, അവതാരങ്ങളായിട്ട്, പൂർണ്ണ ഭാഗങ്ങളായി സ്വയം വെളിപ്പെടുത്തുന്നതിലൂടെ ഭഗവാൻ കൃഷ്ണൻ ആനന്ദിക്കുന്നു. അപ്പൊ ഇതിന്റെ തന്നെ ആത്മീയമായിട്ടുള്ള, അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള വശമാണ് ഈ പഞ്ചതത്വത്തിലെ ആചാര്യന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ അതില് ആരൊക്കെയുണ്ട്? കൃഷ്ണൻ തന്നെ ഈ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭുവായിട്ട് വരുന്നു. എന്താണ്? ചൈതന്യ മഹാപ്രഭു. അപ്പോ ഈ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കൃഷ്ണൻ തന്നെ വന്നിരിക്കുന്നു. അതോടൊപ്പം ആ ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള നിത്യാനന്ദ പ്രഭു അതിനോടൊപ്പം തന്നെ ഉണ്ട്. ശ്രീ അദ്വൈത പ്രഭു, ഗദാധർ പണ്ഡിറ്റ്, ശ്രീവാസ് പണ്ഡിറ്റ്, ഇവരെല്ലാവരും തന്നെ ഭഗവാന്റെ തന്നെ ശക്തിവിശേഷങ്ങളാണ്. പൂർണ്ണമായിട്ടുള്ള ശക്തിവിശേഷങ്ങളാണ് ഇവരെല്ലാവരും തന്നെ. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്? ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ കലിയുഗത്തിലേക്ക് വന്നത്? ഇവർക്ക് വരേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല ഈ ലോകത്ത്. പക്ഷെ പതിതാത്മാക്കളെയൊക്കെ ഉയർത്താൻ വേണ്ടിട്ട്. അതെ, ഭഗവാന് അഹേതുകമായിട്ടുള്ള കരുണ ഈ പതിതരായിട്ടുള്ള ആത്മാക്കളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ പതിതരായിട്ടുള്ള ആത്മാക്കളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഭഗവാന്റെ പാർഷദന്മാരും സ്ഥിരമായിട്ട് അവതാരം എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ കലിയുഗത്തില് ഇത്തരത്തിലുള്ള ഭഗവാനും ഭഗവാന്റെ പാർഷദന്മാരും എല്ലാവരും ഈ പതിതരായിട്ടുള്ള ആളുകളെ ഹരേ കൃഷ്ണ നാമസങ്കീർത്തനത്തിൽ കൂടെ ഉയർത്തുവാൻ വേണ്ടിയിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്.
ആധ്യാത്മിക ഗുരുക്കന്മാരും ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാന്റെ അവതാരങ്ങളും അദ്ദേഹത്തിന്റെ പൂർണ്ണ ഭാഗങ്ങളായി. അദ്ദേഹത്തിന്റെ ഊർജങ്ങളും ആദിമ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവിനും എൻ്റെ ആദരപൂർവമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആത്മീയമായിട്ടുള്ള ഈ 5 തത്വങ്ങൾക്കിടയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ 5 തത്വങ്ങൾ, ഈ 5 ആചാര്യന്മാരെല്ലാവരും തന്നെ പരിപൂർണരും അതീന്ദ്രിയരും ആണ് എന്നാണ് പറയുന്നത്. ഇവരെല്ലാവരും തന്നെ ആ ഭഗവാനിൽ നിന്ന് ആ ശരി ആ നിയോഗം, ആ കലിയുഗത്തിലെ പതിതരായിട്ടുള്ള ആളുകളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനോടൊപ്പം തന്നെ അവതരിച്ചിരിക്കുന്നു. അപ്പൊ ഇതില് കാണുന്നുണ്ടല്ലോ, പിക്ചർ കാണുന്നില്ലേ എല്ലാവരും? ഇത് കാണുന്നുണ്ട്. ഇത് കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിരിക്കുന്നു. കൃഷ്ണൻ അതേപോലെ തന്നെ ശ്രീരാധ, ഈ ഇവര് രണ്ടുപേരും ചേർന്നിട്ടുള്ള ആ ഭാവമാണ് ചൈതന്യ മഹാപ്രഭുവിനുള്ളത്. ഭഗവാൻ കൃഷ്ണന്റെയും ശ്രീരാധയുടെയും ആ രണ്ടുപേരുടെയും ആ ഭാവങ്ങൾ എല്ലാം തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ ഒത്തുചേർന്നിട്ടുള്ളതാണ്. ആ ഭാവമാണ് ചൈതന്യ മഹാപ്രഭുവിനെ. ആദ്യം തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് അടുത്ത സീരീസിൽ കുറേയും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഇതില് ചെറുതായിട്ട് ബ്രീഫായിട്ട് പറഞ്ഞു പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഇതില് ചൈതന്യ മഹാപ്രഭുവിന്റെ പൂർവ ആശ്രമത്തിലെ പേരാണ് വിശ്വംഭര മിശ്ര. അങ്ങനെയാണ് മാതാപിതാക്കൾ അദ്ദേഹത്തിന് പേരിട്ടുള്ളത്, വിശ്വംഭര മിശ്ര. രാധയുടെയും കൃഷ്ണന്റെയും സംയുക്ത അവതാരമായിട്ട് ശിഷ്യന്മാരും വിവിധ ഗ്രന്ഥങ്ങളും എല്ലാം കണക്കാക്കുന്നു. ചൈതന്യ എന്ന് പറഞ്ഞാല് ബോധമുള്ളവൻ എന്ന് പറയുന്നു. എന്നാൽ മഹാനായിട്ടുള്ള ആ പ്രഭു, യജമാനൻ എന്നും പറയുന്നു. ചൈതന്യം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള ബോധം ഉള്ളത് എന്തോ അതാണ് ചൈതന്യം. ആ ചൈതന്യം എന്ന് പറയുന്നത് ശ്രീരാധയുടെയും കൃഷ്ണന്റെയും സ്നേഹപ്രകടനങ്ങൾ ഭഗവാന്റെ ആന്തരിക ആനന്ദദായക ശക്തിയുടെ അതീന്ദ്രിയ പ്രകടനങ്ങളാണ്. അപ്പോൾ ആ ഭഗവാനിലേക്കുള്ള പ്രയാണം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ശ്രീമതി രാധാറാണിയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തിച്ചേരുക? ആത്യന്തികമായിട്ട് ശ്രീ രാധാറാണിയുടെ ആ വഴി എങ്ങനെയാണ് ആ ഭക്തിയിലേക്കുള്ളത്? അത്രയധികം വളരെ ആത്യന്തികമായിട്ടുള്ള ആ ഭാവപ്രേമ ആധിക്യം ഉള്ള ആ രാധാദേവിയുടെ ഭാവവും ശ്രീകൃഷ്ണനും ഒന്നു ചേർന്നിട്ടുള്ള ആ ഭാവമാണ് ചൈതന്യ മഹാപ്രഭുവിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഒരു അതീന്ദ്രിയ ശക്തിയുടെ പ്രകടനമായിട്ടാണ് കാണുന്നത്. രാധയുടെയും കൃഷ്ണന്റെയും അവരുടെ സ്വത്വത്തിൽ ഒന്നാണെങ്കിലും അവർ ശാശ്വതമായിട്ട് വേർപിരിഞ്ഞു. ഇപ്പോൾ ഈ 2 അതീന്ദ്രിയ സ്വത്വങ്ങളും ശ്രീകൃഷ്ണ ചൈതന്യയുടെ രൂപത്തിൽ ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ഭാവവും ഉണ്ട്, രാധയുടെ ഭാവവും, 2 ചൈതന്യങ്ങളും ഒന്നിച്ചാണ് ഈ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ ആയിട്ട് തീർന്നത്. അപ്പോൾ ഈ 2 ഭാവങ്ങൾ, രാധയുടെ കൃഷ്ണന്റെയും ഭാവം രണ്ടും ചൈതന്യ മഹാപ്രഭുവിൽ സമ്മിളിതമായിരിക്കുന്നു. ശ്രീമതി രാധാറാണിയുടെ ആ വികാരവും നിറവും, രാധാറാണിയുടെ നിറം എന്താണ് നിറം? സുവർണവർണ്ണ നിറമാണ്, ഗൗരാംഗ, അതായത് ആ നിറമാണ്. അപ്പൊ അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവിനും കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിറവും അതേപോലെ തന്നെ ആ ഭഗവാനിലേക്ക് എത്താനും ഉള്ള ആ വികാരം, ആ പ്രേമ, ആ ഭക്തി, ആ ഭാവം, ഇതെല്ലാം തന്നെ ശ്രീ രാധാറാണിയുടെ അതേ ഭാവം തന്നെ ചൈതന്യ മഹാപ്രഭുവിൽ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ ഭഗവാൻ കൃഷ്ണന്റെ അവതാരവും ആണ്. അപ്പോൾ ഈ 2 ശക്തികളും കൂടിയിട്ട് സമ്മിളിതമായിട്ടുള്ള ഒരു ഭാവമാണ് ചൈതന്യ മഹാപ്രഭുവിന് ഉള്ളത്. രാധാറാണിയുടെ സ്നേഹത്തിന്റെ മഹത്വവും രാധാറാണിയുടെ സ്നേഹത്തിലൂടെ ആസ്വദിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഗുണവും
സ്നേഹത്തിൽ അവർ തിരിച്ചറിയുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷവും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള വികാരങ്ങളാൽ സമ്പന്നമായിട്ടുള്ള ആ പരമപുരുഷനായിട്ടുള്ള ഹരി സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് പോലെ ശ്രീമതി ശജി ദേവിയുടെ ഗർഭപാത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ നമ്മള് രാധാകൃഷ്ണ ഭാവങ്ങളെല്ലാം നമ്മൾ ഭാഗവതത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലെല്ലാം പഠിച്ചിട്ടുണ്ട് അല്ലേ? രാധാറാണിയുടെ വിരഹഭാവവും ശ്രീകൃഷ്ണന്റെ ആ ലീലകളും എല്ലാം തന്നെ നമ്മൾ പല ഗ്രന്ഥങ്ങളിലായിട്ടും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഭാവഭക്തി എത്രത്തോളം ഉന്നതമാണ് എന്നെല്ലാം നമ്മൾ അറിയാം. ഗ്രന്ഥങ്ങളിൽ കൂടെയും ശാസ്ത്രങ്ങളിൽ കൂടെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ആരിലുണ്ടായിട്ടുണ്ട്? ചൈതന്യ മഹാപ്രഭുവില് വന്നു ചേർന്നിട്ട് ആ ചൈതന്യം തന്നെയാണ് ശ്രീമതി ശജി ദേവിയുടെ ഗർഭപാത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ, ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേരാണ് ശ്രീമതി ശജി ദേവി. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തന്മാരുടെ എല്ലാം തന്നെ ഊർജ സ്രോതസ്സാണ്. ഭക്തന്മാർക്കെല്ലാം തന്നെ ആ ഊർജം ലഭിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹം മഹാവധന്യ അവതാരമാണ്. അതാണ് ഭഗവാന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള അവതാരം. പതിതാത്മാക്കളുടെ അപമാനങ്ങൾ അദ്ദേഹം പരിഗണിക്കുന്നില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം ലഭിക്കുവാൻ ചൈതന്യ മഹാപ്രഭുവിനെ ആശ്രയിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആ പ്രയോജനം ലഭിക്കുവാൻ ചൈതന്യ മഹാപ്രഭുവിനെ ആശ്രയിക്കണം എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? ചൈതന്യ മഹാപ്രഭു ആണ് നമുക്ക് ഇത് ഹരേ കൃഷ്ണ മന്ത്രം. ആ കൃഷ്ണ ആ മന്ത്രം നമുക്ക് തന്നിട്ടുള്ളത്. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം പുരാണങ്ങളിലുള്ളതാണ് എങ്കിൽ പോലും അത് എന്തായി? അതിന്റെ ദൃഷ്ടാവ് എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹമാണ് ഈ കലിയുഗത്തിലെ പതിതരായിട്ടുള്ള ആളുകൾക്ക് ഇത് ജപിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹമാണ് ആ മന്ത്രത്തിന്റെ ദൃഷ്ടാവ്. ഏത് രീതിയിൽ ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നെല്ലാം അദ്ദേഹം പറഞ്ഞ് നാമസങ്കീർത്തനം സാധാരണ ആളുകളുടെ ഇടയിൽ വ്യാപകമാക്കിയത് ചൈതന്യ മഹാപ്രഭുവാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശവും. അപ്പോൾ എല്ലാവരും തന്നെ അപരാധങ്ങൾ, നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലുമ്പോൾ പലതരത്തിലുള്ള അപരാധങ്ങൾ വന്നെന്നിരിക്കാം. പക്ഷെ അത് ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ആണ് ആ ചൈതന്യ മഹാപ്രഭുവിനെ സ്മരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രം എന്താണ് അറിയോ ആർക്കെങ്കിലും? നമോ മഹാവധന്യായ കൃഷ്ണപ്രേമ കൃഷ്ണപ്രേമപ്രദായിനി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമിന ഗൗരദിശേ നമ. കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമിനെ ഗൗരദിശേ നമ. അപ്പോ അദ്ദേഹം മഹാവധന്യനാണ്. എല്ലാ പതിതരായിട്ടുള്ള ആത്മാക്കൾക്കും ഹരിനാമ സങ്കീർത്തന മുഖേന ആ ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരമെടുത്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും പതിത പാവനനാണ് ചൈതന്യ മഹാപ്രഭു. അപ്പോൾ ആ മഹാപ്രഭുവിനെ തന്നെ നമ്മൾ ആശ്രയിക്കണം. എന്തെന്നാൽ ഈ കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? നാമജപം. നാമജപമാണ് കലിയുഗത്തിന്റെ ധർമ്മമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ നാമജപം വ്യാപകമാക്കിയത് ഏത് രീതിയിൽ ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നെല്ലാം തന്നെ ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഭഗവാൻ സ്വയമേവ അവതാരം എടുത്തിട്ട് വന്നിട്ട് നമ്മൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഏത് രീതിയിൽ നാമം ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ ആ നിർദ്ദേശങ്ങൾ, അതിനോടൊപ്പം തന്നെ ആ ഭഗവാന്റെ കൃഷ്ണ ശാസ്ത്രങ്ങൾ, ഇതെല്ലാം തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ജനങ്ങൾക്കിടയിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു.
അതിനുശേഷം നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു എന്ന് പറഞ്ഞാല് ആരാണ്? മല പറയൂ. ബലരാം ബലരാമന്റെ ഭഗവാന്റെ തന്നെ ഉള്ള ആന്തരംഗ ശക്തി, ഭഗവാന്റെ തന്നെ ആ ശക്തിയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് ഉള്ളത്. അദ്ദേഹം ബലരാമന്റെ അവതാരമായിട്ടാണ് പറഞ്ഞു വരുന്നത്. 1474 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അത് തന്നെയാണ് ഇപ്പൊ പറയാൻ വന്നത്. കുറച്ച് ബ്രീഫായിട്ടാണ് പറയുന്നത്. 1474 ഇന്നത്തെ പശ്ചിമ ബംഗാളിൽ ഒരു ചെറിയ ഗ്രാമമായിട്ടുള്ള ഏകചക്രയിലാണ് ജനിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ആ ഏകചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്താണ് നിത്യാനന്ദ പ്രഭു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഹഠായോജ, അമ്മ പത്മാവതി, ഇവരാണ്. അപ്പൊ ഇവര് മിഥിലയിലുള്ള ഒരു ബ്രാഹ്മൺസിന്റെ ആ വംശത്തിലാണ് അദ്ദേഹം നിത്യാനന്ദ പ്രഭു ജനിച്ചത്. അപ്പൊ ഇപ്പോഴും പശ്ചിമ ബംഗാളിലെ നിത്യാനന്ദ വംശീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെയധികം ആദരണീയരായിട്ടുള്ള വംശമാണ്. ഇപ്പോഴും നിത്യാനന്ദ വംശീയർ എന്ന് പറഞ്ഞിട്ട് ഉണ്ട് പശ്ചിമ ബംഗാളില്. അപ്പോ ആ ഒരു നിത്യാനന്ദൻ ഈ മിഥില ബ്രാഹ്മൺസിന്റെ ആ കുടുംബത്തിലാണ് ജനിച്ചത്. നിതായ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ബംഗാളിലെ ഗൗഡീയ വൈഷ്ണവ പാരമ്പര്യത്തിലെ ഒരു പ്രാഥമിക ഒരു വ്യക്തിത്വമായിരുന്നു. ക്ലിയർ ആവുണ്ടോ? വോയിസ് ക്ലിയർ ആവുണ്ടോ? ക്ലിയർ ആണ് പ്രഭുജി, ക്ലിയർ ആണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ സുഹൃത്തും ശിഷ്യനുമായിരുന്നു നിതായ്. നിതായ് എന്ന് പറഞ്ഞാല് നിത്യാനന്ദ പ്രഭുവിനെ നിതായ് എന്നാണ് വിളിച്ചിരുന്നത്. അവർ പലപ്പോഴും ഗൗര നിതായ് എന്നും നിമായ് നിതായ് എന്നും അങ്ങനെ പരാമർശിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഗർഭശ്വ എന്ന പേരിൽ ഒരു ക്ഷേത്രം ആ ജന്മസ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇന്നിവിടെ ധാരാളം തീർത്ഥാടകന്മാർ ഇവിടെ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് വരുന്നു. ഭഗവാൻ നിത്യാനന്ദ എന്ന് പറഞ്ഞാല് ബലരാം തന്നെയാണ് എന്ന് ഭക്തന്മാർ മനസ്സിലാക്കുന്നു. കൃഷ്ണന്റെ ആദ്യ വികാസം എന്ന വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ ചൈതന്യ ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ചൈതന്യ ഭാഗവതത്തില് അതിനുശേഷം നമ്മള് കണ്ടു പാപിയായിട്ടുള്ള മതായ് എന്ന് പറഞ്ഞിട്ടുള്ള ജഗായി മതായി എന്ന് പറഞ്ഞിട്ടുള്ള ആ രണ്ടുപേരെ എങ്ങനെയാണ് പതിതരായിട്ടുള്ള ആ പാപികളെ എങ്ങനെ ഉയർത്തി എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ആ ഒരു മൺകുടം കൊണ്ട് തലയിൽ അടിച്ചു. ആര്? നിത്യാനന്ദ പ്രഭുവിന്റെ സഹോദരന്മാരിൽ ഒരാള്. അപ്പൊ അതില് എന്താ അവരെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ അത്രയും കരുണയുള്ള ആ പതിത പാവനായിട്ടുള്ള ആ ഭഗവാൻ നിത്യാനന്ദൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനേക്കാളും കരുണ ഉള്ളവനാണ്. അപ്പോൾ അത് ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ തടഞ്ഞു. എങ്ങനെയാണ് ശിക്ഷിക്കാൻ വന്നത്? സുദർശനം സ്മരിച്ചു വരുത്തി അവരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവര് എന്താണ് അവരുടെ അവതാര ഉദ്ദേശം? ഒരിക്കലും ഈ പതിതരായിട്ടുള്ളവരെ നശിപ്പിക്കുകയല്ല, മറിച്ച് എന്താണ് അവരുടെ അവതാര ഉദ്ദേശം? നാമസങ്കീർത്തനത്തിലൂടെ എത്ര പതിതരായിട്ടുള്ള ആത്മാക്കളെയും ഉയർത്തുക എന്നതാണ് അവരുടെ അവതാര ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആയുധമെടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ആ അവതാര ഉദ്ദേശം മനസ്സിലാക്കിയിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭു തടഞ്ഞു. എല്ലാത്തിനുമുപരി അവരുടെ മാനസികാവസ്ഥ തെറ്റ് ചെയ്യുന്നവർക്ക് എന്നല്ല, ഉള്ളിലുള്ള ആസുര പ്രവണതകളെ കൊന്ന് ഭക്തരാകുക എന്നതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലും എല്ലാവരുടെയും, എന്റെയും നിങ്ങളുടെയും ഉള്ളിലും പലതരത്തിലുള്ള ആസുരിക രജോ ഗുണ തമോ ഗുണ പ്രവണതകളെല്ലാം ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും ആരെ ആശ്രയിക്കണം? നിത്യാനന്ദ പ്രഭുവിനെ, മഹാപ്രഭുവിനെ, ചൈതന്യ മഹാപ്രഭുവിനെ നമ്മൾ ആശ്രയിച്ചിട്ട്
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം പതിത ആത്മാക്കളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് മനസ്സിന് ഉണർവ് വന്നിട്ട് ആ മനസ്സ് ശുദ്ധ സത്വാവസ്ഥയിലേക്ക് എത്തുവാൻ നമ്മളെ സഹായിക്കുന്നു. അതാണ് പറഞ്ഞത്. എത്രയും പതിതരായിട്ടുള്ള ആത്മാക്കളാണെങ്കിലും ഉന്നതരായിട്ടുള്ള വൈഷ്ണവ ആചാര്യന്മാരുടെ കരുണ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടാവും? ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ അത് കാരണമായിട്ട് തീരും. ക്ലിയർ ആയോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ക്ലിയർ ആയി. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ ഒഫൻസ്, നമ്മൾ പല വിധത്തിലുള്ള അപരാധങ്ങൾ നമ്മൾ ചെയ്തു പോകും. നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെയും നമ്മൾ അവരുടെ ആചാര്യന്മാരുടെ ശാസ്ത്രങ്ങളും ഉപദേശങ്ങളും അനുസരിക്കുകയും അതോടൊപ്പം അവരെ ശരണം പ്രാപിക്കുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അപരാധങ്ങളെല്ലാം പുറത്തിട്ട് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ ഉയർച്ചയ്ക്ക് അത് കാരണമാകുകയും ആത്യന്തികമായിട്ട് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുവാൻ സാധ്യം ആക്കുകയും ചെയ്യുന്നു. അസുര സഹോദരന്മാർ അവരുടെ പാപകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് അവരുടെ ദുശ്ശീലമായിട്ടുള്ള കൃഷ്ണബോധമുള്ളവരാക്കി മാറ്റുകയാണെങ്കിൽ അത് ചെയ്യാൻ ഭഗവാൻ അപ്പോ ഇവരുടെ ആസുരികമായിട്ടുള്ള പ്രവൃത്തി ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവരെ കൃഷ്ണാബോധമുള്ളവരാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു സാഹചര്യം വഴിയൊരുക്കുകയാണ് ചെയ്തത്. അപ്പോ ആദ്യം നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ചു. അതിനുശേഷം പിന്നീട് എന്താ, ഇവർ രണ്ടുപേരും പശ്ചാത്തപിച്ചിട്ട് ഈ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും കാൽക്കൽ വീഴുന്ന ആ രംഗമാണ് കാണുന്നത്. അങ്ങനെ അവരപേക്ഷിച്ചപ്പോൾ അവർക്ക് വളരെ നല്ല രീതിയിലുള്ള അപ്പോൾ കഴിഞ്ഞ അവരുടെ ജീവിതത്തിലെ ബാക്ക്ഗ്രൗണ്ടുകളെല്ലാം അവരുടെ കരുണയാൽ തുടച്ചു മാറ്റപ്പെട്ടു. എല്ലാ തരത്തിലുള്ള പാപങ്ങളെല്ലാം തന്നെ തുടച്ച് നീക്കിയിട്ട് പുതിയൊരു ജീവിതമാണ് അവർക്ക് ഉണ്ടായത്. അതായത് അവർ കൃഷ്ണാബോധത്തിൽ നല്ല ഉയർച്ച നേടി. എന്തുകൊണ്ട്? എങ്ങനെ അവർ ഉയർച്ച നേടി? ഇവരുടെ ഈ ആചാര്യന്മാരുടെ കരുണ കൊണ്ട് കാരുണ്യം കൊണ്ട്. അതെ അതെ. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം മഹാപ്രഭു സഹോദരന്മാരെ രക്ഷിച്ചു. ഈ കാരുണ്യത്താൽ സഹോദരന്മാർ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീണു. ഉടൻ തന്നെ അവരുടെ ജീവൻ ഭഗവാൻ ചൈതന്യ, അതായത് അവരുടെ ജീവിതം മുഴുവൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ സമർപ്പിച്ചു. കാരണസമുദ്രത്തിൽ കിടക്കുന്ന കാരണോദകശായി വിഷ്ണു എന്ന് വിളിക്കപ്പെടുന്ന ആ ഭാഗിക പ്രതിനിധാനവും മായാശക്തിയുടെ അധിപനും എല്ലാ പ്രപഞ്ചങ്ങളുടെ അഭയസ്ഥാനവുമായിട്ടുള്ള ആദിമ പുരുഷനും ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങളിൽ ഞാൻ പൂർണ്ണമായിട്ടും പ്രണാമം അർപ്പിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ശരീരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ ബാഹുക്കള് ബാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് കൈകളും മുട്ടിന്റെ അവിടെ വരേക്കും നീണ്ട കൈകളാണ് ഇവർക്കുള്ളത്. ബാഹുക്കൾ വളരെ നീണ്ട ബാഹുക്കളാണ്. മുട്ടുകൾ വരെ നീളുന്ന കൈകൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഉണ്ടായിരുന്നു. ശ്രീ നിത്യാനന്ദ പ്രഭുവിന് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള അവർക്ക് ആദരപൂർവമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവർക്ക് മനോഹരമായിട്ടുള്ള സ്വർണ്ണ നിറവുമുണ്ട്. അവർ ഭഗവാന്റെ വിശുദ്ധ നാമം അതായത് ഭഗവാന്റെ ആ വിശുദ്ധ നാമം ആളുകളിലേക്ക് എത്തിച്ചു. അത് അവരാണ് ഈ ഭാരതത്തില് ഗൗഡദേശത്തില്, വിശിഷ്യ ഗൗഡദേശത്തില്
ആ ഭഗവാന്റെ നാമസങ്കീർത്തനം, ആ വൈഷ്ണവ തത്വങ്ങളെല്ലാം പ്രചരിപ്പിച്ചതിന് തുടങ്ങി വച്ചത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും. അതോടൊപ്പം തന്നെ ആ പഞ്ചതത്വത്തിലുള്ള ആചാര്യന്മാരും എല്ലാവരും കൂടിയിട്ടാണ് ഈ നാമസങ്കീർത്തനം ഈ ഭാരതത്തിലെമ്പാടും വിശിഷ്യ ഗൗഡദേശത്ത് ആദ്യമായിട്ട് തുടങ്ങി വച്ചിട്ടുള്ളത്. അവരുടെ കണ്ണുകൾ താമരപ്പൂക്കളുടെ ഇതളുകൾ പോലെയാണ്. അവർ എല്ലാ ലോകങ്ങളുടെയും പരിപാലകരാണ്. ബ്രാഹ്മണരിൽ ഏറ്റവും മികച്ചവരും ഈ യുഗത്തിലെ മതതത്വങ്ങളുടെ സംരക്ഷകരുമാണ്. അവർ ലോക ജനതയ്ക്ക് സന്തോഷം നൽകുന്നു. ഏറ്റവും കരുണാമയമായിട്ടുള്ള അവതാരമാണ് ഇവര്. ഈ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അതിനോടൊപ്പം തന്നെ ഈ പഞ്ചതത്വത്തിലെ ആചാര്യന്മാരും. അതിനുശേഷം അദ്വൈത ആചാര്യ. അദ്വൈതാചാര്യനെ കുറിച്ചിട്ടുള്ള നമ്മള് ഫസ്റ്റ് സീരീസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്നുകൂടി ബ്രീഫായിട്ട് ഒന്നുകൂടി പറയാം, റിപ്പീറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ പ്രഭുജി പറയൂ. ശ്രീ അദ്വൈത ആചാര്യ 1434 ബംഗാളിലെ നവ്ഗ്രാമില് ശ്രീ കുബേര പണ്ഡിറ്റ് ശ്രീമതി നാഭാദേവിയുടെയും മകനായിട്ട് ജനിച്ചു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ജനിക്കുന്നതിന് മുന്നായിട്ട് ശ്രീ അദ്വൈതാചാര്യൻ ജനിച്ചിട്ടുണ്ട്. ശ്രീഹട്ടയ്ക്ക് അടുത്തുള്ള, ഹട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്രാമത്തിന്റെ അടുത്തുള്ള നവഗ്രാമത്തിൽ താമസിക്കുന്നവരായിരുന്നു അവർ. അതിനുശേഷം ആ നവഗ്രാമത്തിൽ നിന്ന് മാറി അവർ പിന്നീട് ഗംഗാ തീരത്തുള്ള ആ ശാന്തിപൂരിലേക്ക് ആ കുടുംബം താമസം മാറ്റി. ഗൗഡീയ വൈഷ്ണവ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചാരിയായിരുന്ന ഹരിദാസ് ഠാക്കൂറിന്റെ ഗുരുവായിരുന്നു അദ്വൈത ആചാര്യൻ. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പാർഷദനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂറിന്റെ ഗുരു കൂടി ആ ഗുരുവായിരുന്നു അദ്വൈത ആചാര്യൻ എന്ന് പറയുന്നത്. അദ്വൈതം എന്ന് പറഞ്ഞാല് എന്താ അതിന്റെ അർത്ഥം? ദ്വൈതങ്ങളില്ല. ദ്വൈതമല്ല, അതായത് രണ്ടല്ല, ഒന്നാണ്. അതാണ് അദ്വൈതം എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം എന്തെന്ന് പറഞ്ഞാൽ അത് പരമാത്മാവിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തൻ അല്ല. ആചാര്യൻ എന്നാൽ അദ്ദേഹം കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിൽ ആചാര്യൻ എന്ന് പറയുന്നത്. മായയുടെ പ്രവർത്തികളിലൂടെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്നതാണ് അദ്വൈതം എന്ന മഹാവിഷ്ണുവിന്റെ പ്രധാന ധർമ്മം. അദ്വൈതം എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു, ശ്രീ നിത്യാനന്ദ പ്രഭു എന്നിവരോടൊപ്പം ആ വിഷ്ണു തത്വത്തിലാണ് അദ്വൈത ആചാര്യൻ. അദ്ദേഹം ആ വിഷ്ണു തത്വത്തിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന ആചാര്യനാണ്. അദ്ദേഹം ഈ ലോകത്ത് ജനിച്ചതിന് ശേഷം അദ്ദേഹം ചുറ്റുപാടും എല്ലാം നോക്കിയപ്പോൾ ആളുകളെല്ലാം തന്നെ വളരെയധികം മായയിൽ കഷ്ടപ്പെടുന്നതായിട്ട് കണ്ടു. പതിതരായിട്ടുള്ള ആളുകളാണ്. എങ്ങും ആ ഭൗതികവാദം മുഴുവനായിട്ടും നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും അതില് ഉഴലുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപ്പോൾ ശരിയായിട്ടും ഒരു ഭഗവാൻ തന്നെ വന്നിട്ട് അവർക്ക് മതിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകണം എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഭഗവാനെ ഈ ഭൂമിയിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ സാളഗ്രാമം ശില, ആ സാളഗ്രാമ ശില അറിയില്ലേ എല്ലാവർക്കും സാളഗ്രാമം എന്താണെന്ന്? പറഞ്ഞോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. സാളഗ്രാമം എന്ന് പറഞ്ഞാല് ഗണ്ഡകി നദിയില് കിട്ടുന്ന ആ വൈഷ്ണവ ശിലയാണ്. ഗണ്ഡകി എന്ന് പറഞ്ഞിട്ടുള്ള ആ നദിയില് കിട്ടുന്ന, നേപ്പാൾ ദേശത്ത് ഗണ്ഡകിയിൽ നിന്ന് നദിയിൽ നിന്ന് കിട്ടുന്ന ആ ശിലയാണ്. ആ ശിലയില് വിഷ്ണു കീടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടമുണ്ട്. തുളസി മഹാറാണിയുടെ ശാപം അല്ല പ്രഭുജി? എന്താണ്? തുളസി മഹാറാണിയുടെ ആ ലീല ഇതല്ലേ? ആ ശപിക്കുന്നില്ലേ ഭഗവാൻ ശിലയായിട്ട്? അത്ര ആ കഥകളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. ഇപ്പൊ പ്രത്യക്ഷമായിട്ട് ഞാൻ പറയുന്നത് മാത്രമേ ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. പ്രത്യക്ഷമായിട്ട് കാണുന്നത് ആ വിഷ്ണു കീടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടമുണ്ട്. ആ കീടം ഈ ഈ ഈ കല്ലില്, അതായത് ഈ സാളഗ്രാമത്തില് പ്രവേശിച്ചിട്ട് പലതരത്തിലുള്ള ഡിസൈൻ പോലെ ഒക്കെ
ഉണ്ടാക്കി വെക്കും. അപ്പൊ ഇത് ശരിയായിട്ടുള്ള ആചാര്യന്മാർക്ക് അറിയാൻ പറ്റും. ശരിയായിട്ടുള്ള ആ വിഷ്ണു തത്വങ്ങൾ, വിഷ്ണുവിന്റെ പ്രതീകങ്ങളായിട്ടുള്ള ശംഖ്, ചക്രം, അതുമായത് അമ്പ്, വില്ല്, ഇങ്ങനെയുള്ള വിശുദ്ധമായിട്ടുള്ള ആ ഘടകങ്ങളെല്ലാം ഓരോരോ ശിലകളിൽ തെളിഞ്ഞു കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കറുത്ത സാളഗ്രാമ ശിലകളാണ് ഗണ്ഡകി നദിയിൽ ഉള്ളത്. അപ്പോൾ ശരിയായിട്ട് ലക്ഷണമൊത്ത ആ സാളഗ്രാമ ശില കൊണ്ടുവന്നിട്ട് വിധിപ്രകാരം പൂജിക്കുന്ന ഒരു പതിവ് ഈ ഭാരത ഖണ്ഡത്തിലുണ്ട് പുരാതന കാലം മുതലേ. അപ്പൊ അങ്ങനെ ഒരു സാളഗ്രാമശില എന്ന് പറഞ്ഞാല്, സാളഗ്രാമം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണു തന്നെയാണ്, വിഷ്ണു തത്വമാണ് സാളഗ്രാമം. അപ്പോൾ ആ സാളഗ്രാമശില വിധിപ്രകാരം പൂജ അറിയുന്നവർ മാത്രം കൊണ്ടുവന്നിട്ട് പൂജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ സാളഗ്രാമശില ഉണ്ടായിരുന്നു അദ്വൈതാചാര്യനില്. അദ്ദേഹം അതില് ജലവും തുളസിയും ഉപയോഗിച്ചിട്ട് എന്താ ഭഗവാനെ ക്ഷണിക്കുകയാണ്. ഈ ഈ ലോകത്തിലെ പതിതരായിട്ടുള്ള ആത്മാക്കളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെ ക്ഷണിക്കുകയാണ് ഈ ഭൂമിയിലേക്ക്. ഭഗവാൻ പ്രത്യക്ഷപ്പെടണമെന്ന് ഉച്ചത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ആദ്യത്തെ സീരീസിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്, പിന്നെയും റിപ്പീറ്റ് ചെയ്യാണ്. ഹരി എന്ന ആ പരമപുരുഷനിൽ നിന്ന് വ്യത്യസ്തനല്ലാത്തതിനാൽ അദ്ദേഹം അദ്വൈത അതായത് ഭഗവാനിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തനല്ല, ഭഗവാന്റെ തന്നെ പാർഷദനാണ്, പൂർണ്ണനാണ് ഈ ആചാര്യൻ. അതുകൊണ്ട് തന്നെ ഹരിയിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തനല്ലാത്തതിനാൽ അദ്ദേഹം അദ്വൈതൻ എന്നും കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നതിന്റെ ആചാര്യൻ എന്ന ആയതുകൊണ്ട് അദ്ദേഹത്തെ അദ്വൈതാചാര്യൻ എന്ന് അറിയപ്പെടുന്നു. അദ്ദേഹം ഭഗവാനും ഭഗവാന്റെ ഭക്തന്റെ അവതാരവുമാണ്. അതുകൊണ്ട് തന്നെ ആശ്രയിക്കുന്നു എന്ന് ആണ് പറയുന്നത്. നമ്മളെല്ലാവരും തന്നെ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടുള്ള ആ വൈഷ്ണവ തത്വത്തെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അടുത്താണ് ഗദാധര പണ്ഡിറ്റ്. ഗദാധര പണ്ഡിറ്റ് പണ്ഡിത ഗോസ്വാമി എന്നറിയപ്പെടുന്ന ഗദാധര പണ്ഡിറ്റ് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത സഹകാരിയായിരുന്നു. അപ്പോ സഹകാരി എന്ന് പറഞ്ഞാല് അസോസിയേഷൻ, ഇവര് തമ്മില് ഹരിനാമ സങ്കീർത്തനം ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് നാമജപം ചെയ്യുന്നതിലും മറ്റു വൈഷ്ണവ തത്വങ്ങൾ എല്ലാം തമ്മിൽ പറയുകയും അറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു യോഗം, അതായത് പഞ്ചതത്വ 5 ആചാര്യന്മാരുടെയും കൂടിയിട്ടുള്ള ഈ ഒരു യോഗം കൂടിച്ചേരലാണ്. അതിൽ തന്നെ ഏറ്റവും അടുത്ത മഹാപ്രഭുവിന്റെ ഏറ്റവും അടുത്ത സഹകാരിയാണ് ഗദാധര പണ്ഡിറ്റ് ഗോസ്വാമിയാണ്. അദ്ദേഹം സുന്ദരനായിട്ടുള്ള അദ്ദേഹത്തെ കുട്ടിക്കാലത്ത് വളരെ ഒരു സുന്ദരനായിട്ടുള്ള ഒരു ബാലനായിരുന്നു. അദ്ദേഹം ന്യായം ഭാരതീയ ദർശനങ്ങളിൽ ന്യായം പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികളുടെ ആന്തരിക വൃത്തങ്ങളിൽ ഏറ്റവും ഉയർന്ന റാങ്ക് എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം വളരെയധികം ഉയർന്ന ഒരു ആചാര്യൻ തന്നെയായിരുന്നു ഗദാധര പണ്ഡിറ്റ്. ചൈതന്യ മഹാപ്രഭു വ്യക്തിപരമായിട്ട് ഗദാധര പണ്ഡിറ്റിനെ പണ്ഡിത ഗോസ്വാമിയെ ആരാധിക്കാനുള്ള പ്രതിഷ്ഠയും ഭാഗവതവും, അതായത് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുവാൻ ആ ഒരു പ്രതിഷ്ഠയും അതോടൊപ്പം തന്നെ ആ ഭാഗവതവും എല്ലാം തന്നെ പഠിപ്പിക്കുവാൻ ഉള്ള ഉത്തരവാദിത്തവും ആർക്ക് നൽകി? ഗദാധര പണ്ഡിറ്റിന് നൽകി. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഭാഗവതം ഏത് രീതിയിൽ പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ലഭിക്കുകയും അതേ രീതിയിൽ ഗദാധര പണ്ഡിറ്റ് അതെല്ലാം ഭാഗവതം എല്ലാം സാധാരണ ജനങ്ങൾക്കിടയിൽ വിഷ്ണു തത്വങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്നതിൽ നേതൃത്വം നൽകി. പുണ്ടരീക വിദ്യാനിധിയായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. പണ്ഡിത ഗോസ്വാമി
അതോടൊപ്പം തന്നെ ഭൂഗർഭ ഗോസ്വാമി, ഇവരൊക്കെ അദ്ദേഹത്തിനോടൊപ്പം ഉള്ളവരായിരുന്നു. ഭൂഗർഭ ഗോസ്വാമി, ഗദാധര പരിവാരം. അപ്പൊ ഇവരുടെ ഈ പുണ്ടരിക വിദ്യാനിധിയുടെ ശിഷ്യനായിരുന്നു ഈ ഗദാധര പണ്ഡിറ്റ്. അതോടൊപ്പം തന്നെ വൈഷ്ണവ ഗോസ്വാമിയായിരുന്ന ഭൂഗർഭ ഗോസ്വാമി അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ശ്രീ രാധാദേവിയുടെ അതേ ഭാവം തന്നെയായിരുന്നു. അതായത് മുമ്പ് വൃന്ദാവനേശ്വരി എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണന്റെ ആനന്ദ ശക്തി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളിൽ ശ്രീ ഗദാധര പണ്ഡിറ്റിന്റെ രൂപം വ്യക്തിവൽക്കരിക്കപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാവം എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയുടെ അതേ ഭാവം തന്നെയായിരുന്നു ഗദാധര പണ്ഡിറ്റിൽ ഉണ്ടായിരുന്നത്. ശ്രീ സ്വരൂപ ദാമോദര ഗോസ്വാമി കൃഷ്ണന്റെ അനന്തശക്തിയായിട്ടുള്ള ലക്ഷ്മി രൂപത്തിൽ ശ്യാമസുന്ദര വല്ലഭയായി ഭഗവാന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു ചൂണ്ടിക്കാട്ടി. അതേ ശ്യാമസുന്ദര വല്ലഭ രൂപത്തിൽ ഗദാധര പണ്ഡിറ്റായിട്ട് സന്നിഹിതയായിട്ടുള്ളത് ശ്രീമതി രാധാറാണിയാണ്. അതോടൊപ്പം തന്നെ ശ്രീ ലളിത സഖി എന്നതിലെ അഷ്ടസഖികൾ, ഭഗവാന് അഷ്ടസഖികൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ആ ലളിത സഖിയുടെ ഭാവവും ആരിലുണ്ടായിരുന്നു? ഗദാധര പണ്ഡിറ്റിലും ഉണ്ടായിരുന്നു. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ശ്രീമതി രാധാറാണിയുടെ അഭാവവും ആ ലളിത സഖിയുടെ അഷ്ടസഖികളിൽ ഒന്നായിട്ടുള്ള ആ ലളിത സഖിയുടെ ഭാവവും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ആയിരുന്നു ആ ഗദാധര പണ്ഡിറ്റിൽ ഉള്ള ആ ഭക്തിഭാവം എന്ന് പറയുന്നത്. ഗദാധര ഗോസ്വാമി ഒരു പൂർണ്ണ ബ്രാഹ്മണ ആത്മീയ ഗുരുവിന്റെ പ്രതിനിധിയായി അദ്ദേഹം ഒരു ശരിയായിട്ടുള്ള പൂർണ്ണ ആത്മീയ ബ്രാഹ്മണ ഗുരുവിന്റെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. ശ്രീകൃഷ്ണന്റെ അതോടൊപ്പം ശ്രീമതി രാധാറാണിയുടെയും അന്തരംഗ ശക്തിയാണ് അദ്ദേഹം. ഒരു പണ്ഡിതനും ഗദാധര പണ്ഡിതനും ഒരേ സമയം രാധാറാണിയുടെയും ലളിതാ സഖിയുടെയും അവതാരമാണ്. അപ്പോൾ ആ ഭഗവാന്റെ തത്വം മുഴുവനായിട്ടും ആ ഭഗവാന്റെ പാർഷദനാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഭാവം എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയുടെയും ലളിത സഖിയുടെയും ഭാവമാണ്. ഇവരുടെ എല്ലാം തന്നെ ഇവരുടെ അവതാരമാണ് ആ ഗദാധര പണ്ഡിറ്റ് എന്ന് ചുരുക്കം. ക്ലിയർ ആയോ പറയുന്നത്? ക്ലിയർ ആവേണ്ട ഗദാധരൻ ഭക്തി ശക്തികളുടെയും ആന്തരിക ശക്തികളുടെയും അവതാരമാണ്. ശക്തി തത്വമാണ് ഗദാധരൻ. വിഷ്ണു തത്വത്തിന്റെ രഹസ്യ ആരാധകനാണ്. അതായത് ആ ഭഗവാന്റെ ശക്തി തത്വം, അതായത് ഭഗവാന്റെ ശക്തി തത്വമാണ് രാധാറാണി. ആ രാധാറാണിയുടെ ആ ശക്തി, ആന്തരംഗ ശക്തി, ആന്തരിക ശക്തിയുടെ അവതാരം തന്നെയാണ് ഗദാധരൻ എന്ന് പറയുന്നത്. ഈ അവതാരത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും മഹത്വങ്ങളും പ്രചരിപ്പിക്കുവാൻ സഹായിച്ച ഒരുറ്റ സഹകാരിയായി രാധാറാണിയുടെ പോലെ ആ സമയം ചെലവാക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പോ ആ ഭഗവാന്റെ ആ അവതാരോദ്ദേശങ്ങളിൽ അതായത് നാമജപം പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ജന്മം മുഴുവൻ സമയവും ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അടുത്തത് ശ്രീവാസ് ഠാക്കൂർ. ശ്രീവാസ് ഠാക്കൂർ പഞ്ചതത്വത്തിൽ തന്നെ ഉള്ള ഒരു മഹത്തായിട്ടുള്ള ഒരു ആചാര്യനാണ്. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത സഹകാരിയും പഞ്ചതത്വത്തിലെ അംഗവുമായിരുന്നു. ശ്രീവാസ് ഠാക്കൂർ എന്ന് പറയുന്നത് തടസ്ഥ ശക്തി, ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ കൃഷ്ണന്റെ ഒരു ചെറിയ ഊർജം എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ ആന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയുടെയും നടുക്കുള്ളതാണ് തടസ്ഥ ശക്തി. അപ്പൊ ഈ തടസ്ഥ ശക്തിയിൽ ഉള്ളതാണ് ശ്രീവാസ് ഠാക്കൂർ.
ശ്രീവാസ് ഠാക്കൂർ നയിക്കുന്ന ഭക്തരെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഭാഗങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശിഷ്യരും അദ്ദേഹം നയിക്കുന്ന ആ ഭക്തവൃന്ദങ്ങളും എല്ലാം തന്നെ ആ ഭഗവാന്റെ തന്നെ അംഗങ്ങൾ, അതായത് ശരീരത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശ്രീവാസ് ഠാക്കൂർ ആരാണ്? നാരദ മുനിയുടെ അവതാരമാണ് ശ്രീവാസ് ഠാക്കൂർ. അദ്ദേഹം ശ്രീഹട്ടയിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ അതായത് ശ്രീഹട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലെ പേരാണ്. അപ്പൊ അവിടെയാണ് അദ്ദേഹം ജനിച്ചത്. അവിടെ അദ്ദേഹത്തിന് 3 സഹോദരന്മാരായിട്ടുള്ള ശ്രീപതി, ശ്രീനിധി, ശ്രീരാമൻ ഈ സഹോദരന്മാരോടൊപ്പമാണ് അവിടെ താമസിച്ചിരുന്നത് കുറച്ചു കാലം. ഈ 4 സഹോദരന്മാരും മായാപൂരിലെ യോഗപീഠത്തിനടുത്തുള്ള ശ്രീവാസ് ഠാക്കൂർ, ശ്രീവാസ് അങ്കൻ എന്ന ആളുടെ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെയാണ് ഈ ചൈതന്യ മഹാപ്രഭുവായിട്ട് സമ്മേളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇടയായത്. എല്ലാ ദിവസവും അവർ അദ്വൈത ആചാര്യന്റെ വീട്ടിൽ ഭാഗവതം കേൾക്കാനും നാമസങ്കീർത്തനം മറ്റു വൈഷ്ണവ പ്രവർത്തനങ്ങളും നടത്തുവാൻ പോകാറുണ്ടായിരുന്നു. ശ്രീവാസ് ഠാക്കൂർ ഭഗവാന്റെ ശുദ്ധഭക്തന്റെ ഒരു അവതാരമാണ്. ഭഗവാന്റെ തന്നെ ശുദ്ധഭക്തൻ ആരാണ്? നാരദൻ. ഏറ്റവും ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള ശുദ്ധഭക്തൻ ആരാണ്? നാരദനാണ്. അപ്പൊ ആ നാരദ മഹർഷിയുടെ തന്നെ അവതാരമാണ് ശ്രീവാസ് ഠാക്കൂർ. അദ്ദേഹം ജീവതത്വമാണ്. ആ വിഷ്ണു തത്വത്തിൽ തന്നെ ആ ജീവതത്വം എന്ന ഘടകമാണ്. എല്ലാ ശുദ്ധ അചഞ്ചല ഭക്തന്മാരുടെയും നേതാവാണ് ആര്? ശ്രീവാസ് ഠാക്കൂർ. അതായത് ഭക്തന്മാരിലും വച്ച് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു സ്ഥാനമാണ് നാരദന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അചഞ്ചലമായിട്ടുള്ള ആ ഭക്തന്റെ നേതാവായിട്ടുള്ള ആ നാരദന്റെ തന്നെ അവതാരമാണ് ശ്രീവാസ് ഠാക്കൂർ എന്ന് പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും ഭഗവാൻ നിത്യാനന്ദനും എല്ലാ മഹത്വങ്ങളും, അദ്വൈത പ്രഭുവിനും എല്ലാ മഹത്വവും ശ്രീവാസ് ഠാക്കൂർ പോലെ അവരുടെ പഞ്ചതത്വം, അവരുടെ ആ സംഘം, അവരുടെ ആ സംഘത്തിൽ ഇവരെല്ലാവരും എല്ലായിടത്തും സഞ്ചരിച്ച് ഈ പഞ്ചതത്വത്തിലുള്ള ആചാര്യന്മാരെല്ലാവരും സഞ്ചരിച്ചിട്ട് ആ ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ ജപിച്ച് പതീതരായിട്ടുള്ള ആത്മാക്കളെ ഉയർത്തുന്നു. ശ്രീവാസ് ഠാക്കൂർ നയിക്കുന്ന ഭക്തർ അദ്ദേഹത്തിന്റെ ചെറിയ അവയവങ്ങളാണ്. അതായത് കൈകൾ, മുഖം, കണ്ണുകൾ, ചക്രം, അതായത് ഭഗവാന്റെ തന്നെ അവയവങ്ങളാണ് ഇവരെല്ലാം. ആ ഭക്തവൃന്ദങ്ങളെല്ലാം തന്നെ ശ്രീവാസ് ഠാക്കൂറിനോടൊപ്പമുള്ള ആ ഭക്തവൃന്ദങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ അവയവങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. ശ്രീവാസ്, ഹരിദാസ്, രാമദാസ്, ഗദാധര, മുരാരി, മുകുന്ദ, ചക്രശേഖര, വക്രേശ്വര ഇവരെല്ലാവരാണ് ആ ഭക്തവൃന്ദത്തിൽ പെടുന്നത്. അപ്പൊ ഇവർക്കെല്ലാം എല്ലാ മഹത്വങ്ങളും, അവരെല്ലാവരും തന്നെ വളരെയധികം വൈഷ്ണവ പണ്ഡിതന്മാരായിരുന്നു. എന്നാൽ ആ ഭഗവാൻ ചൈതന്യയോടുള്ള ആ ആത്മസമർപ്പണത്തിന്റെ വികാരം, ഇവരെല്ലാവരും വളരെ ഉത്തമമായിട്ടുള്ള ആ പണ്ഡിതന്മാരായിരുന്നു. എങ്കിൽ പോലും അവർക്ക് അതിനേക്കാൾ ഉപരി ആ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ആ സമർപ്പണ ഭാവം ആണ് അവരെ എപ്പോഴും ആനന്ദഭരിതരാക്കിയിട്ട് നിലനിർത്തിയിരുന്നത്. ഭഗവാന്റെ പ്രാന്തിയ ഊർജം, ആ ശരിയായിട്ടുള്ള ഊർജം എന്ന് പറയുന്നത് ശ്രീവാസ് ഠാക്കൂർ ആണ്. ശ്രീവാസ് ഠാക്കൂർ നയിക്കുന്ന എണ്ണമറ്റ ആ ഭഗവാന്റെ അവരോടൊപ്പം തന്നെയുള്ള ആ ഭക്തവൃന്ദങ്ങളെല്ലാം തന്നെ ആ ഭഗവാന്റെ പൂർണ്ണ ഭക്തർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആ ഗോസ്വാമിമാരാണ് ഏറ്റവും ഉയർന്ന, അതായത് ശരിക്കും അവർ പതിതരായിട്ടുള്ള ആളുകളെ, അവർക്ക് ശരിക്കും ഈ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് യാതൊരു കാര്യവും ഇല്ല. എങ്കിൽ പോലും ആ ഭഗവാന്റെ അവതാരം നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ വന്നപ്പോ
അവരെല്ലാവരും തന്നെ ആ ഭഗവാന്റെ പാർഷദന്മാരാ സേവകന്മാരെല്ലാവരും തന്നെ ആ ഭഗവാനോടൊപ്പം വന്നിട്ടുള്ളവരാണ് ഇവരെല്ലാവരും, ഈ ആചാര്യന്മാരെല്ലാവരും. അപ്പോ ഇവരെല്ലാവരും തന്നെ വളരെ ഉയർന്ന നിലയിലുള്ള ആചാര്യന്മാരാണ്. അപ്പോൾ ഇവരെ ആണ് നമ്മളെപ്പോഴും പ്രണാമം അർപ്പിച്ചിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത്. ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലിയതിനു ശേഷമാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ശേഷമാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു തുടങ്ങുന്നത്. അപ്പൊ ഈ ജപിച്ചു തുടങ്ങുന്ന സമയത്ത് എന്താ, ഈ മഹാമന്ത്രം ചൊല്ലുമ്പോൾ 10 തരം അപരാധങ്ങൾ നമ്മൾ ചെയ്തേക്കാം. പലതരത്തിലുള്ള അപരാധങ്ങളും ഉണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള അപരാധങ്ങൾ ഈ പഞ്ചതത്വ മഹാമന്ത്ര ജപത്താൽ ഇതെല്ലാം പരിഗണിക്കപ്പെടാതെ പോകുന്നു. അപ്പൊ ഇതൊന്നും ഈ ഇവരെ സ്മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഹരേ കൃഷ്ണ അപരാധം ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഇവരെ സ്മരിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത് അപരാധമായിട്ട് പോകും. എങ്ങനെ ഇപ്പൊ അപരാധമായിട്ട് പോകുന്നതിന്റെ ഘടകം എന്താന്ന് വെച്ചാൽ ഇവര് സ്മരിച്ചില്ല എന്ന് വിചാരിച്ചിട്ടുള്ള അപരാധമല്ല, അങ്ങനെയല്ല വരുന്നത്. ഹരേകൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ വളരെ അധികം ഭഗവാനിൽ ഏകാഗ്രമായിട്ട് ജപിക്കണം എന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, ഗുരുക്കന്മാര് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കലിയുഗത്തില് ഭാഗവതത്തിൽ പറയുന്ന പോലെ നമ്മളെപ്പോഴും മന്ദബുദ്ധികളും മന്ദായുസും ശാസ്ത്രം പറയുന്നത് മുഴുവനൊന്നും കേൾക്കാതെയും ഇപ്പം പലതരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളിൽ ഇരുന്നും കൊണ്ടൊക്കെയാണ് നമ്മൾ ജപിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഞാനും എല്ലാവരും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തുണ്ടാവും? ശരിയായിട്ടുള്ള ഏകാഗ്രതയോട് കൂടിയിട്ട് നമുക്ക് ജപിക്കുവാൻ വേണ്ടിയിട്ട് അത്രയധികം വളരെ ഉയർന്ന ആളുകളൊന്നുമല്ല നമ്മളെല്ലാവരും. നമ്മളെപ്പോഴും പതിതരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തെറ്റ് പറ്റുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു തെറ്റ് പറ്റുന്ന സാഹചര്യത്തില് നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ അതെന്താ, നമ്മള് ഭഗവാനെ സ്മരിക്കുന്ന ആ സമയത്ത് ഭഗവാന്റെ ആ ജപം, ആ ശ്രവണം എന്നെല്ലാം പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ ആ ഭഗവാൻ നാമ ശ്രവണവും എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടല്ലാതെ ജപിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധയില്ലാതെ ജപിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വരുത്തുന്നത് മുഴുവനും അപരാധമായിട്ട് മാറുന്നു. അപ്പൊ ഇങ്ങനെ അപരാധമായിട്ട് മാറുമ്പോൾ നമ്മൾ ആ അപരാധം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ പാർഷദന്മാരും ഉന്നത ഭക്തന്മാരും ഭഗവാന്റെ അന്തരംഗ ബഹിരംഗ ശക്തിയിൽ വർത്തിക്കുന്നവരുമായിട്ടുള്ള ബഹിരംഗല്ല, തടസ്ഥ ശക്തിയിലുമെല്ലാം വർത്തിക്കുന്നവരായിട്ടുള്ള ഈ ആചാര്യന്മാരുടെ കരുണ കൊണ്ട് അവരെ സ്മരിക്കുന്ന ആ സ്മരണയിൽ തന്നെ ഇത്തരത്തിലുള്ള അപരാധങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റപ്പെടുന്നു. ക്ലിയർ ആയോ പറയുന്നത്? ക്ലിയർ ആയി പ്രഭുജി. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ഈ 10 അപരാധങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റപ്പെടുന്നത്. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപരാധങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് എങ്കിൽ വേണ്ടത്ര ബലം, വേണ്ടത്ര ശക്തി, വേണ്ടത്ര മന്ത്രത്തിനുള്ള അതൊന്നും നമുക്ക് കിട്ടില്ല. എന്തെന്ന് പറഞ്ഞാല് നമ്മൾ ആ അപരാധത്തോട് കൂടിയിട്ടാണ് ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപരാധം ഇല്ലാതെ ജപിക്കുവാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ആ പഞ്ചതത്വ ആചാര്യന്മാരെ സ്മരിച്ചും കൊണ്ടും നമ്മൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ ഈ ജപിക്കുമ്പോൾ
അതിൽ വരുന്ന ആ കുറ്റകൃത്യമായിട്ടൊന്നും അവര് കുറ്റകൃത്യമായിട്ട് എണ്ണുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കുവാൻ നാം ആദ്യം പഞ്ചതത്വ മന്ത്രം ജപിച്ചിട്ട് മഹാമന്ത്രം ജപിക്കണം. ഇത് മഹാമന്ത്രം ജപിക്കുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം നേടുന്നതിൽ വിജയിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. അപ്പോൾ വിധിപ്രകാരം ആകും എന്നതാണ് അതിന്റെ ഒരു മേന്മ. അതായത് ശരിയായിട്ടുള്ള മഹാമന്ത്രം ജപിക്കുമ്പോൾ ഈ ആചാര്യന്മാരെ ഈ പറഞ്ഞു തന്ന ഇത് എങ്ങനെ ജപിക്കണം, അത് പതിതരായിട്ടുള്ള ആൾക്കാരിൽ എത്തുവാൻ സഹായിച്ചിട്ടുള്ള ആചാര്യന്മാരെ സ്മരിച്ചിട്ട് നമ്മൾ ഈ പഞ്ചതത്വ മഹാമന്ത്രം ജപിക്കുക. അങ്ങനെ ജപിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒഫൻസുകളെല്ലാം, ഈ അപരാധങ്ങളെല്ലാം, അതിന്റെ ആ ദോഷങ്ങളൊക്കെ നീങ്ങുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഈ രീതിയിലാണ് ജപിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ജപിക്കുക. ഹരേഷ്ണ പ്രഭുജി ഇപ്പൊ നമ്മളിപ്പോ മാല ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയിൽ എന്തെങ്കിലും ആവശ്യത്തിന് നിന്ന് കഴിഞ്ഞാൽ അപ്പൊ രണ്ടാമത് തുടങ്ങുമ്പോ നമ്മ പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? നമ്മളൊരു മാല ജപിക്കുകയാണെന്നുണ്ടെങ്കില് നമ്മള് ഒരു മിനിറ്റ് ഞാൻ പറയാം, ഒരു മിനിറ്റ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्रीला प्रभुपाद की जय. हरि हरि बोल. जय कुमार हरि हरि बोल. हरे कृष्णा.